ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. हरे कृष्णा. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 8ാമത്തെ ദിവസം അല്ലേ? പരമപദപ്രാപ്തി എന്നുള്ള ധന്യമായിട്ടുള്ള അധ്യായമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോ ഭഗവാൻ ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളിലെല്ലാം ഭഗവാന്റെ ആ പ്രസൻസ്, ഭഗവാന്റെ ശക്തി അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കും എന്ന് 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു അല്ലെ. ജലത്തിന്റെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദത്തിലെ ഓംകാരം, ആകാശത്തിന്റെ ശബ്ദം, മനുഷ്യരുടെ പൗരുഷം, തേജസ്സുകളുടെ തേജസ് എല്ലാം അല്ലെ ഭഗവാന്റെ ശക്തി വിശേഷം, ശക്തി വൈഭവം തന്നെയാണ്. അവിടെയൊക്കെ ഓരോന്നും കാണുമ്പോഴും നമ്മൾ ആ ഭഗവാനെ അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് വേണം നമ്മൾ ജീവിതം നയിക്കാൻ. അപ്പോൾ മാത്രമാണ് നമുക്ക് പറഞ്ഞു മരണവേളയിൽ അല്ലെ ഭഗവാനെ ശരീരം ത്യജിച്ചു കഴിഞ്ഞാല് ആ ജീവന്റെ ഗതി എന്താവും എന്ന് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞു തരും എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ അന്ത്യവേളയിൽ നമ്മൾ എന്താണോ സ്മരിക്കണത് നമ്മൾ അതായിട്ടാണ്, ആ ഭാവമാണ് അടുത്ത ജന്മത്തിൽ നമുക്ക് ഉണ്ടാവുക. അപ്പൊ അന്ത്യവേളയിൽ നമുക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഈ ശരീരം വെടിയാൻ നമുക്ക് സാധിക്കണം. അപ്പൊ നമ്മൾ ഭഗവാനിലേക്ക് എത്തും. അതല്ലെങ്കിൽ നമ്മൾ മറ്റു ജന്മങ്ങൾ എടുത്ത് വീണ്ടും വീണ്ടും ഈ നരകയാതനകളൊക്കെ അനുഭവിക്കാൻ ഇടവരും. ഭഗവാനെ ആശ്രയിച്ചാല് നമുക്ക് മായയെ അതിജീവിക്കാം എന്ന് ഇന്നലെ കണ്ടു അല്ലേ. അപ്പോ അചഞ്ചല ഭക്തിയോടെ ജീവിതകാലം മുഴുവനും സാധന ചെയ്യണം. എന്നിട്ട് ഒരാൾ വിശേഷിച്ച് മരണവേളയിൽ കൃഷ്ണനെ സ്മരിക്കുക വഴി ഈ ഭൗതിക ലോകങ്ങൾക്കപ്പുറത്തുള്ള ആ ഭഗവാന്റെ പരമധാമത്തിലെത്തുന്നു എന്ന് ഭഗവാൻ ഇവിടെ ഈ 8ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. ഒരു ചോദ്യം എല്ലാവരോടുമായിട്ട്.
എല്ലാവർക്കും അഭിമുഖീകരിക്കേണ്ടതായ ഒരു പരീക്ഷയുണ്ട്. അത് അഭിമുഖീകരിച്ചേ പറ്റൂ. എന്താണ് ആ പരീക്ഷയുടെ പേര്? മരണം. മൃത്യു. മൃത്യു എന്നാണ് ആ പരീക്ഷയുടെ പേര്, അല്ലേ? ഇപ്പൊ നമ്മൾ പറഞ്ഞു ആത്മാവിന് മരണമില്ല എന്ന് പറഞ്ഞു, അല്ലേ? ജീവൻ മരണമില്ലാത്തതാണ്. മൃത്യു ഉണ്ടല്ലോ, ആ മരണത്തിന്റെ ടെമ്പററി ഹോൾട്ടാണ്. അപ്പോ കുറച്ച് സമയം, അല്ലേ, ആ ഒരു ഹോൾട്ട് ഉണ്ട് ആ ജീവന്. പിന്നെ വീണ്ടും വേറൊരു ശരീരത്തിലേക്ക് പോവുകയാണ്. ജന്മ, ജര, വ്യാധി, മൃത്യു. അതില് മൃത്യു അനിവാര്യമായതാ, എല്ലാവർക്കും വേണം, അല്ലെ? ജനിച്ചവർക്കും ഒക്കെയും വേണം. അപ്പോ ഒരു ഇൻസിഡന്റ് പറയട്ടെ. ഒരു സ്ത്രീ, ഒരു ചെറുപ്പക്കാരി, ഒരു അമ്മ, അവരുടെ ഒരു മകൻ, ചെറിയ കുട്ടി മരണപ്പെടുകയാണ്. നമുക്കറിയാം, അല്ലേ? അമ്മമാർക്ക് സങ്കടം താങ്ങാനാവില്ല. ഞാനും ജീവിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആരും സമാധാനിപ്പിച്ചിട്ടൊന്നും സമാധാനം കിട്ടിയില്ല. പിന്നെ ഒരു സന്യാസി ഉണ്ട് അവിടെ കൊണ്ടുപോയി എല്ലാരും കൂടെ. അവിടെ പോയപ്പോ സന്യാസി പറഞ്ഞു, കാര്യമൊക്കെ അറിഞ്ഞു. സന്യാസി പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, വഴിയുണ്ട്. ഒരു ഒരു പിടി അരി ഭിക്ഷ യാചിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഓ, ഞാൻ എത്ര വേണമെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു അമ്മ. പോകാൻ ഒരുങ്ങിയപ്പോ പറഞ്ഞു, നിക്കൂ, ഒരു കാര്യമുണ്ട്. ഇതുവരെ മരണം നടന്നിട്ടില്ലാത്ത വീട്ടിൽ നിന്ന് വേണം കൊണ്ടുവരാൻ. ഓ, ശരി പറഞ്ഞു അമ്മ. പോയി മകനെ തിരിച്ചു കിട്ടേണ്ട കാര്യല്ലേ, എന്തു വേണമെങ്കിൽ ത്യാഗം ചെയ്യാൻ അമ്മ തയ്യാറാണ്. അങ്ങനെ പോയി ഓരോ വീട്ടിലും ചെന്ന്, ഒരു പിടി അരി തരുമോ? ഓ, എല്ലാരും കൊടുക്കാൻ തയ്യാറായി. ഇത് കൊടുക്കുമ്പോ ചോദിച്ചു, ഇവിടെ ഇതുവരെ മരണമൊന്നും ആർക്കും നടന്നിട്ടില്ലല്ലോ ചോദിക്കും. പറയാം, അല്ല, ഇവിടെ ഇന്നാള് മരിച്ചിട്ടുണ്ട്, അമ്മൂമ്മ അല്ലെങ്കിൽ അമ്മ, മുത്തച്ഛൻ, അച്ഛൻ, അങ്ങനെയൊക്കെ. ഏത് വീട്ടിൽ ചെന്നാലും അതെ, ആരെങ്കിലും ഒക്കെ മരിച്ചു. ആരും മരിക്കാത്ത ഒരു വീടും ഇല്ല. അങ്ങനെ സങ്കടത്തോടെ തിരിച്ചു വരികയാണ് രാത്രിയായപ്പോ. അപ്പൊ സന്യാസി ചോദിച്ചു, ഒരു പിടി അരി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറ്റിയില്ല അല്ലെ ഇതുവരെ? എന്താ നിങ്ങൾ ഇത്ര നേരം ചെയ്തോണ്ടിരുന്നേ എന്നൊക്കെ ചോദിച്ചു വഴക്ക് പറയാൻ തുടങ്ങി. അപ്പൊ അമ്മയ്ക്ക് യാഥാർത്ഥ്യം മനസ്സിലായി, അല്ലേ? ആ മരണം എന്നുള്ള ആ അപ്രിയ സത്യം അവര് ഉൾക്കൊണ്ടു. അങ്ങനെ ഇപ്പോ 8-ാം അധ്യായം തുടങ്ങുന്നതും അർജുനന്റെ ഒരു ചോദ്യത്തോടെ തന്നെയാണ്. ഇപ്പോ ശിഷ്യന്മാര് സംശയം ഉന്നയിക്കുന്നത് ഗുരുവിന് ഇഷ്ടമാണ്, അല്ലെ? ഇപ്പോ ബുദ്ധിമാന്മാരായ ശിഷ്യന്മാരാണ് സംശയാലുക്കളായിരിക്കുക, പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. അത് ഒരു ഗുരു എൻജോയ് ചെയ്യുകയും ചെയ്യും, അല്ലെ? അതുപോലെയാണ് ഇവിടെ. അപ്പൊ നമുക്ക് പോകാം 8-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇപ്പൊ 8-ാം അധ്യായം പരമപദപ്രാപ്തി. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കാൻ യോഗ്യനാകുന്നു എന്ന്. ആരാണ് ബ്രഹ്മപദത്തിനുള്ള യോഗ്യത നേടുക? ഇപ്പൊ അനന്യ ഭക്തി ഉണ്ടാവണം, അചഞ്ചലമായിട്ടുള്ള ഭക്തി ഉണ്ടാവണം. അങ്ങനെ പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുന്നവര് ത്രിഗുണങ്ങളെയൊക്കെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കാൻ ഉള്ള യോഗ്യത നേടും എന്നിവിടെ പറയാണ്. 8-ാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തമധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? ഒരു ചോദ്യ പരമ്പര തന്നെയാണ് അർജുനൻ 1-ഉം 2-ഉം ശ്ലോകങ്ങളിലായിട്ട് ചോദിക്കുകയാണ്. പുരുഷോത്തമ എന്നാ വിളിക്കണേ. ഭഗവാൻ എല്ലാത്തിനും ഉത്തരം നൽകാൻ ആധികാരികതയുള്ള ഒരാളോട് തന്നെയാ അർജുനൻ ചോദിക്കുന്നത്. ബ്രഹ്മം എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദ്ദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചം എന്താണ്? ദേവന്മാർ എന്ന് പറഞ്ഞാല് ആരാണ്? ഇങ്ങനെയുള്ള കുറെ ചോദ്യങ്ങളുടെ നിർവചനം ആവശ്യപ്പെടുകയാണ് അടുത്ത ശ്ലോകത്തിലുണ്ട്. ആധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഇപ്പൊ ഇതിൽ എന്തൊക്കെയാ ചോദിച്ചത്? യജ്ഞദേവത ആരാണ്?
എങ്ങനെയാണ് ഈ ശരീരത്തിൽ അദ്ദേഹം കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ എങ്ങനെയാണ് അങ്ങയെ സ്മരിക്കാൻ കഴിയുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങള് രണ്ടാമത്തെ ശ്ലോകത്തില്. ഇപ്പൊ മൂന്നാമത്തെ ശ്ലോകം മുതല് ഭഗവാൻ അതിന് മറുപടി പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംജ്ഞിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. എന്താണ് ബ്രഹ്മം? അവിനാശി, നാശമില്ലാത്ത, അതീന്ദ്രിയൻ, സ്പിരിച്വൽ ആണ്, അങ്ങനെയുള്ളതായിട്ടുള്ള ആത്മാവ് തന്നെയാണ് ബ്രഹ്മം എന്ന്. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. മറുപടി ഭഗവാൻ പറയാണ്. പിന്നെയോ അധ്യാത്മം എന്താണ്? ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. ഇപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞ ആത്മാവ് തന്നെയാണ്. ആത്മാവിന് നാശമില്ല, ശാശ്വതനാണ്. അപ്പൊ ആ ബ്രഹ്മത്തിന്റെ ആ ശാശ്വത പ്രകൃതി ഉണ്ടല്ലോ, അതാണ് അധ്യാത്മം എന്ന്. പിന്നെയോ ഫലോദ്ധിഷ്ട കർമ്മങ്ങൾ എന്താണ് എന്ന ചോദ്യം അല്ലെ. അതിന് ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. 3 ക്വസ്റ്റ്യന്റെ ആൻസർ ഇവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ എന്താ പറയണേ? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന കർമ്മങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ബ്രഹ്മം അക്ഷരം, നാശമില്ലാത്തതാണ് ജീവാത്മാവ്. പരമമായ നിരപേക്ഷ തത്വത്തെ ബ്രഹ്മം എന്ന് പറയണത്. പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിലും അറിയപ്പെടും എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ ഇവിടെ പുരുഷോത്തമ എന്ന് വിളിച്ചിരിക്കുക അല്ലെ. തന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പരമാധികാരി ഭഗവാൻ തന്നെയാണ് എന്നാണ് വ്യഞ്ജിപ്പിച്ചത്. പ്രയാണകാലേ എന്ന് പറയുന്നുണ്ട്. ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എപ്പോഴാ പരീക്ഷിക്കപ്പെടുന്നത്? മരണവേളയിലാ. നമ്മൾ ഈ ജീവിതകാലം അത്രയും ചെയ്ത പ്രവൃത്തികളൊക്കെ ആ മരണവേളയില് അല്ലെ, വയ്യാണ്ട് ജീവൻ പോകാൻ നേരം കിടക്കുമ്പോ ആണ് അതൊക്കെ ഓർക്കുന്നത്, പരീക്ഷിക്കപ്പെടുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ. പരമ ഭക്തനായിട്ടുള്ള കുലശേഖര രാജാവ് ഉണ്ടായിരുന്നു കേട്ടോ. ആ രാജാവ് എങ്ങനെയാണെന്നറിയോ പ്രാർത്ഥിക്കണത്? ഹേ ഭഗവാൻ, എനിക്കിപ്പോൾ നല്ല ആരോഗ്യമുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഞാനൊന്ന് മരിച്ചോട്ടെ എന്ന്. എന്താ ഇങ്ങനെ പ്രാർത്ഥന? ഇപ്പൊ ഞാൻ മരിക്കണതാണ് ഉത്തമം. അത് അങ്ങനെ ആവുമ്പോ എന്താണ്, എന്റെ മനസ്സാകുന്ന ഹംസത്തിനുണ്ടല്ലോ അവിടുത്തെ പാദപങ്കജങ്ങളിലേക്ക് വഴി തേടാം. ഒരു ജലപക്ഷിയായിട്ടുള്ള ഹംസത്തിന് താമരപ്പൂക്കളിൽ രമിക്കാനാണ് താല്പര്യം. അപ്പൊ ഭഗവാന്റെ പാദമാകുന്ന ആ താമരപ്പൂക്കളില് എൻ്റെ മനസ്സ് അവിടെ ചെന്ന് ചേരട്ടെ എന്ന് പറയാണ്. അപ്പോ സ്വാസ്ഥ്യമുള്ളപ്പോൾ, സ്വാസ്ഥ്യവും ആരോഗ്യവും ഇല്ലാണ്ടാവുമ്പോ ഭഗവാനെ സ്മരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ അല്ലെ, മരണവേളയില് വേദനയൊക്കെ ഉണ്ടാവുന്ന പറയണേ. മരണത്തിനൊക്കെ വ്യാധികൾ വരും അല്ലെ, സ്വസ്ഥമായിട്ടുള്ള സമയമല്ല. അപ്പോഴ് ചിലപ്പോ ഭഗവാനെ സ്മരിക്കാൻ സാധിച്ചില്ലെങ്കിലോ, അപ്പോൾ പറയാ ഇപ്പൊ ആരോഗ്യമുള്ളപ്പോ തന്നെ ഞാൻ മരിച്ചോട്ടെ എന്ന് കുലശേഖര രാജാവിന്റെ പ്രാർത്ഥനയായിരുന്നു. അപ്പോ മരണസമയം എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ നമ്മൾ വീടിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മരണമടയാന്നെന്ന് വിചാരിക്കുക. അപ്പോൾ ആ വീട്ടിൽ തന്നെ നമുക്ക് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരും. മനുഷ്യനായി തന്നെ ആവണമെന്നില്ല, പട്ടിയോ പാറ്റയോ എന്തുമായിട്ട് നമ്മൾ അവിടെ ജനിക്കാം. അപ്പോ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ വ്യാപരിപ്പിക്കാൻ നമ്മൾ ശീലിക്കണം. ജീവിതകാലം മുഴുവനുള്ള പരിശീലനം കൊണ്ടേ അത് സാധ്യമാവുള്ളൂ. അല്ലാതെ മരണവേളയിൽ മാത്രമായിട്ട് ഭഗവത് സ്മരണ ഉണ്ടാവില്ല. ഇപ്പോ പുരാണങ്ങൾ പറയാണ്, ഭഗവാൻ പുതിയ ഒരാളൊന്നും അല്ല. നമുക്ക് ആദ്യമേ തൊട്ട് പണ്ട് പല പല ജന്മങ്ങളെടുത്ത നമ്മള് അല്ലെ, അപ്പോഴേ തൊട്ട് നമുക്ക് ഭഗവാനെ അറിയാം. ഭഗവാനാണ് നമ്മുടെ നിത്യബന്ധു. പക്ഷെ ഇടയ്ക്ക് വെച്ച് നമ്മൾ ഭഗവാനെ മറന്നേ പോയി. അങ്ങനെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ അങ്ങനെ തുടർന്നു പോകണത്. അപ്പൊ നമുക്ക് ആ ഓർമ്മയൊക്കെ ഒന്ന് പുതുക്കണം അല്ലെ, റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. എങ്ങനെയാ അത് ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട്, പരിശീലിച്ചുകൊണ്ട്. അങ്ങനെ മന്ത്രജപം കൊണ്ട് എന്താ ഉണ്ടാവണേ? ചെവി, നാവ്, മനസ്സ് 3ഉം എൻഗേജ്ഡ് ആവും അല്ലെ മന്ത്രജപം കൊണ്ട്. അങ്ങനെ വേണം നമ്മള് ക്രമേണ ഭഗവാനിലേക്കുള്ള സ്മരണ
അത് ഭഗവാന്റെ ആ ഓർമ്മകള്, ആ റിലേഷൻ അത് പുതുക്കി പുതുക്കി കൊണ്ടുവരണം. അപ്പൊ ഇന്ന് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു അഷ്ടാംഗ യോഗ ഡിഫിക്കൽട്ട് പ്രോസസ് ആണ്, ഈസി വേ പറഞ്ഞു തരുന്നുണ്ട് ഭഗവാൻ. ഭക്തി യോഗമാണ് ഈസി പ്രോസസ് അല്ലെ? തുടരെ മന്ത്രജപം ചെയ്യുക, വളരെ എളുപ്പമാർഗല്ലേ അത്. ഇപ്പൊ ഭഗവാനെ ഓർക്കാനുമാവും അല്ലെ? ഭഗവാന്റെ രൂപം, നാമം, ഗുണം, വ്യക്തിത്വം എല്ലാം ഒന്നാണ്. ഈ 14 ലോകങ്ങളുണ്ട് നമുക്കറിയാം. എല്ലാ ലോകങ്ങളിലും ദുഃഖമുണ്ട്, ജനിമൃതികളുണ്ട്. പക്ഷേ ഭഗവത് ധാമമുണ്ട് അല്ലെ? കൃഷ്ണലോകം. ആ ഭഗവത് ധാമത്തിലെത്തിയാൽ പിന്നെ പുനർജന്മമില്ല എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പോ 3 ചോദ്യങ്ങളുടെ ഉത്തരം ഇവിടെ പറഞ്ഞു. അടുത്തത് 4-ാമത്തെ ശ്ലോകം. ആധിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാധിദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വരാ. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ എന്നാണ് അർജുനനെ വിളിക്കണത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. അധിഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കാണുന്ന പ്രപഞ്ചം, പ്രത്യക്ഷ പ്രപഞ്ചം എപ്പോഴും അത് മാറിക്കൊണ്ടിരിക്കും അല്ലെ? സ്റ്റഡി അല്ല. അപ്പോ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക പ്രകൃതിയെയാണ് അധിഭൂതം എന്ന് പറയുന്നത്. പിന്നെയോ സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ യൂണിവേഴ്സൽ ഫോം ഉണ്ട്, വിശ്വരൂപം, അതാണ് അധിദൈവം എന്ന് പറയുന്നത്. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ കൃഷ്ണൻ അധിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം ഇവിടെയും തന്നു. എന്താണ് അധിഭൂതം? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക പ്രപഞ്ചം, ഭൗതിക പ്രകൃതി, അതാണ് അധിഭൂതം. പിന്നെയോ സൂര്യചന്ദ്രന്മാരെയും ദേവന്മാരെയും എല്ലാം ഉൾക്കൊള്ളുന്ന ആ വിശ്വവ്യാപ്തമായിട്ടുള്ള ആ രൂപമുണ്ടല്ലോ, ആ വിശ്വാത്മകമായ ആ രൂപം, അത് തന്നെയാണ് അധിദൈവം. പിന്നെയോ സകല ശരീരങ്ങളിലും എല്ലാ ജീവാത്മാക്കളുടെയും ഉള്ളിൽ വാണരുളുന്ന ആ പരമാത്മാവായ ഭഗവാൻ തന്നെയാണ് അധിയജ്ഞൻ എന്ന്. അപ്പൊ 6 ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടിക്കഴിഞ്ഞു. 5-ാമത്തെ ശ്ലോകം. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഭഗവാൻ പറയാണ്, മരണവേളയില് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഭാവത്തെ ഉടനെ പ്രാപിക്കും, അതിന് സംശയമില്ല. ഷുവറായിട്ടാണ് ഭഗവാൻ പറയണത്. ഇപ്പോ എന്താ നമ്മൾ മരണസമയത്ത് ആലോചിക്കേണ്ടത്, സ്മരിക്കേണ്ടത്? ഭഗവാനെ തന്നെ സ്മരിക്കണം അല്ലെ? അതിന് പരിശീലനം വേണം അല്ലെ? അല്ലെങ്കിൽ ആ ജീവൻ പോകാൻ നേരം ആ മരണവെപ്രാളം എന്നൊക്കെ പറയും അല്ലെ? മരണവേദന ഒക്കെ ഉണ്ടാവും അല്ലെ? വ്യാധികൾ ഉണ്ടാവും. ആ സമയത്ത് എങ്ങനെയാ സ്മരിക്കാൻ പറ്റുക? ജീവിതത്തിലുടനീളം പ്രാക്ടീസ് ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മുടെ നാവിൽ എപ്പോഴും ആ മന്ത്രം ഉണ്ടാവും അല്ലെ? നമ്മള് ഉറങ്ങുമ്പോഴും മരിക്കാൻ കിടക്കുമ്പോഴും ഒക്കെയും ആ മന്ത്രം നമുക്ക് ഉണ്ടാവും, ആ സ്മരണ നമ്മിൽ ഉണ്ടാവും. അപ്പോൾ നമുക്ക് രക്ഷപ്പെട്ടു അല്ലെ? നമ്മള് ഭഗവാനില് എത്താൻ പറ്റും നമുക്ക്. ഇവിടെ നോക്കൂ, ഇവിടെ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടക്കുന്നതാണ് അല്ലെ? ശരശയ്യയിൽ കിടക്കുകയാണ്. ഭീഷ്മ പിതാമഹന്റെ ജീവിതവും മരണവും ഉജ്ജ്വലമായിരുന്നു. ഇപ്പോ നമ്മളൊരു സാധാരണ ലൗകികൻ മരിക്കുമ്പോ എല്ലാവരും ചോദിക്കും, അവസാന സമയത്ത് മക്കളും മരുമക്കളും ഒക്കെ അടുത്തുണ്ടായിരുന്നോ എന്ന് ചോദിക്കും അല്ലെ? വലിയ കാര്യമാണോ മക്കളും മരുമക്കളും ഒക്കെ അടുത്തുണ്ടായാല്? ഈ ഭീഷ്മ പിതാമഹനെ നോക്കൂ, ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ട് സ്വയം മുന്നില്, പിന്നെയോ മഹാരാജ യുധിഷ്ഠിരൻ, പാണ്ഡവര്, അനേകം മഹാത്മാക്കളായിട്ടുള്ള ഋഷിവര്യന്മാര് ചുറ്റും. അങ്ങനെയുള്ള ആ വേളയിലാണ് ശരീരം ത്യജിക്കുന്നത് ഭീഷ്മ പിതാമഹൻ. അദ്ദേഹം ഭഗവാനെ കണ്ടുകൊണ്ട് കണ്ണുകൾ അടച്ചു അല്ലെ? അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു സ്വച്ഛന്ത മൃത്യു. അദ്ദേഹം ആഗ്രഹിച്ചത് ഇതിനായിരുന്നു, ഭഗവാനെ മുന്നിൽ കണ്ടുകൊണ്ട് മരിക്കാനായിട്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഈ പ്രാണൻ ഓരോരോ അവയവങ്ങളിൽ നിന്നായിട്ട് പിൻവലിച്ചപ്പോ ആ അവയവങ്ങളിൽ നിന്നൊക്കെ ആ അമ്പുകൾ ഊരി താഴെ വീണു. അങ്ങനെ അദ്ദേഹം കണ്ണുകൾ അടച്ചു. ഭഗവാനെ നോക്കിക്കൊണ്ട് കണ്ണുകൾ അടയ്ക്കാൻ ഭാഗ്യമുണ്ടായ ആ ഭീഷ്മ പിതാമഹന്റെ ചിത്രമാണിവിടെ. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു.
ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹത്യാഗം ചെയ്യത്താൽ എന്താ മെച്ചം? ഭഗവാന്റെ ആ അതീന്ദ്രിയ ഭാവം നമുക്കും കൈക്കൊള്ളാൻ സാധിക്കുകയാണ് ചെയ്യണത് അല്ലേ. അപ്പോ 5 തരം മുക്തികളുണ്ടെന്നാ പറയാ. സായുജ്യം, സാരൂപ്യം, സാമീപ്യം, സാലോക്യം, സാഷ്ടി. 5 തരം മുക്തികളാണ്. സാരൂപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അതേ രൂപം നമുക്കും കിട്ടുകയാണ്. സാലോക്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകത്ത് ജീവിക്കാം. സാമീപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സമീപത്തില് ഒരു പുൽക്കൊടിയായോ ഒരു പശുവായോ ഒരു പുഷ്പമായോ ഒക്കെ നിലകൊള്ളാം. അങ്ങനെ സാഷ്ടി എന്ന് പറഞ്ഞാൽ ഭഗവാന്റേതായ എല്ലാ ഐശ്വര്യങ്ങളോടെയും കൂടെ. സായുജ്യം അത് ഏറ്റവും ലോവർ ലെവലിലുള്ള മുക്തിയാ. സായുജ്യം എന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മജ്യോതിസിൽ ലയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ 5 തരം മുക്തികളാ. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണിവിടെ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ പ്യുവറാണ് അല്ലെ ഭഗവാൻ. ഇപ്പോ കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും വളരെ പ്യുവറാണ്. പ്യുവർ ഡിവോട്ടി എന്നൊക്കെ പറയൂ അല്ലെ നമ്മള്. ഇപ്പോ സ്മരണ എന്ന വാക്ക് പ്രധാനാണ് ഇവിടെ. സ്മരണ അവസാനം വേളയിൽ പോലും ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ മുതല് ആരംഭം മുതൽ നമ്മൾ പ്രാക്ടീസ് വേണം. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പോ ഭക്തിപൂർവമായ സേവനം, മന്ത്രജപം അല്ലെ, തപശ്ചര്യയോടെയുള്ള ജീവിതം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പ്യുവർ അല്ല. അങ്ങനെയുള്ളവരുടെയൊക്കെ മാലിന്യങ്ങൾ ഉണ്ടാവും അല്ലെ, മനോമാലിന്യങ്ങള്, കൽമഷങ്ങൾ ഉണ്ടാവും, ചിത്തശുദ്ധി ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ അവിടെ ഇരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതലേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പറ്റുമ്പോഴൊക്കെ നമ്മള് മഹാമന്ത്രം ചൊല്ലുക. നമുക്ക് അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും ചെയ്യാല്ലേ, എപ്പോഴും യാത്രയിലൊക്കെ നമുക്ക് ചൊല്ലാം അല്ലേ. അങ്ങനെ എപ്പോഴും സാധിക്കുമ്പോഴൊക്കെ ചൊല്ലാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ എല്ലാ സമയവും നമ്മുടെ നാവില് ആ മന്ത്രം ഇങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന എന്ന് ശിക്ഷാഷ്ടകത്തിലെ വരിയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുകയാണ്. അപ്പോ നമ്മളൊക്കെ വൃക്ഷങ്ങള് മഴയായാലും വെയിലായാലും ഒക്കെ സഹിക്കണതാ അല്ലെ. അതുപോലെ സഹനശക്തി നമുക്കും വേണം. തൃണാദപി സുനീചേന എന്നാ പറയാ. തൃണം, ഒരു പുല്ലിനേക്കാൾ താഴ്ന്നവനാണ് ഞാൻ എന്ന ഭാവം വേണം. അത്ര വിനയം വേണം. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. എന്താണ് ജീവിതാന്ത്യത്തിലെ പ്രയോജനം? മരണവേളയിൽ ജീവൻ ത്യജിക്കണത് ഭഗവത് സ്മരണയോടെയാണെങ്കിൽ മെച്ചമുണ്ട് അല്ലേ, നേട്ടമുണ്ട്. നമുക്ക് ഭഗവാനിലേക്ക് ചെല്ലാം. 6-ാമത്തെ ശ്ലോകം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറയണേ? മരണവേളയില് ഒരാൾ എന്താണോ സ്മരിക്കണത് അത് അയാൾ തീർച്ചയായിട്ടും അതിനെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറയാണ്. ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇവിടെ നമ്മള് ശ്രീമദ് ഭാഗവതത്തിലെ ഭരത ചക്രവർത്തിയുടെ കഥ അതൊന്ന് നമുക്ക് സ്മരിക്കണം. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ യുദിക്കും അല്ലെ. ഈ ജീവിതകാലം ഒക്കെ നമ്മൾ നല്ല നന്മയോടെ ജീവിക്കണം അല്ലെ, സാത്വിക ഭാവത്തോടെ ജീവിക്കണം.
ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് അന്ത്യവേളയില് ഭഗവത് സ്മരണ ഉണ്ടാവുക. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപമത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. ഇപ്പൊ മാർഗം പറഞ്ഞു തരാണ് അല്ലെ ഭഗവാൻ. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എല്ലാ സമയവും ഇവിടുന്ന് ഇതുവരെ നമ്മൾ ചെയ്തില്ലെങ്കിൽ പോലും ഇനി അങ്ങോട്ട് നിരന്തരം ഭഗവത് സ്മരണയോട് ജീവിക്കണം എന്നാണ്. അപ്പോ ഭരത ചക്രവർത്തി വളരെ നല്ലൊരു രാജാവായിട്ട് രാജ്യം ഭരിച്ചു. പ്രജകളെയൊക്കെ പുത്രനിർവിശേഷം നോക്കി പരിപാലിച്ചു. ധാരാളം ധനവും ധാരാളം സുന്ദരിമാരായ ഭാര്യമാരും ഒക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം വാനപ്രസ്ഥത്തിലേക്ക് വരികയാണ്, കാട്ടിലേക്ക് വന്നു. അങ്ങനെ അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ വന്നു. ഫുൾ ടൈം തപസ്യ, ജപം, തർപ്പണം, ധ്യാനം അതിനൊക്കെ ആയിട്ട്. രാജഭാരം കൊണ്ട് അതൊന്നും സാധിക്കണില്ല. അങ്ങനെ അദ്ദേഹം വന്നു ഇവിടെ ഒരു പുലഹാശ്രമത്തില് അദ്ദേഹം അവിടെ ഇരുന്ന് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നദിയിൽ സ്നാനം ചെയ്ത് നദിക്കരയിലിരുന്ന് ധ്യാനിക്കും. പിന്നെ പൂജാ തർപ്പണങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ അദ്ദേഹം കാലം കഴിച്ചു കൂട്ടുവരവേ ഒരു ദിവസം ആ നദിക്കരയിൽ ധ്യാനമഗ്നനായിരുന്ന വേളയില് ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻപേട അവിടെ വന്നു. കുറച്ചു കഴിഞ്ഞപ്പോ അതിന്റെ പിന്നാലെ ഒരു ഗർജിച്ചുകൊണ്ടൊരു സിംഹം. ഗർജനം കേട്ട ആ മാൻപേട പേടിച്ച് ഭയന്ന് ആ നദി കുറുകെ ചാടുകയാണ്. ചാടിയപ്പോ അതിന്റെ ഗർഭം സ്രവിച്ചു. ഒരു കുഞ്ഞ് അവിടെ വെള്ളത്തിൽ വീണു. മറുകര ചെന്ന് വീണ ആ മാനാണെങ്കിൽ ചത്തുപോയി. അപ്പോ ഇദ്ദേഹം ഇങ്ങനെ ഇപ്പൊ ചക്രവർത്തിയല്ല, ഇപ്പൊ മുനിയാ. ഇദ്ദേഹം നോക്കുകയാണ്, എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ വന്ന ഞാൻ ഇനിയിപ്പോ ഇതൊക്കെ ചെയ്യാൻ നിൽക്കണോ? ഓരോരുത്തരെ രക്ഷിക്കാനും അല്ലേ ഒക്കെ കർമ്മബന്ധനങ്ങളിലേക്ക് ഞാൻ എന്തിനു പോകണം എന്ന് ചിന്തിച്ചു ആദ്യം. പിന്നെ തോന്നി, അതല്ല, ഞാൻ മാത്രമേ ഈ കാഴ്ച കണ്ടിട്ടുള്ളൂ. ഞാൻ മാത്രമാണ് ഇപ്പൊ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ ഇവിടെ ഉള്ള ഒരാള്. വേഗം ചെന്ന് അതിനെ എടുത്തു ആശ്രമത്തിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ പിന്നെ അതിനു വേണ്ട ശുശ്രൂഷകൾ ഒക്കെ ചെയ്യാൻ തുടങ്ങി അല്ലെ, അതിനെ നോക്കണം. പിന്നെ 2-3 മാസമായപ്പോ അദ്ദേഹത്തിന് പൂജയ്ക്കും തർപ്പണത്തിനും ഒന്നും സമയം തികയാതെ വന്നു. മാൻകുഞ്ഞിന്റെ പിന്നാലെയാ. അങ്ങനെ 2-3 മാസം കഴിഞ്ഞപ്പോൾ അത് ഓടി ഒക്കെ പോവാൻ തുടങ്ങി കാട്ടിലേക്കൊക്കെ. അപ്പൊ ഇദ്ദേഹത്തിന് ആകെ ടെൻഷനായി, ഉത്കണ്ഠയായി. അങ്ങനെ ഇതിനെ അന്വേഷിച്ച്, അയ്യോ സിംഹം പിടിക്കുമോ ഇനി എന്നൊക്കെ പറഞ്ഞ് ഇതിന്റെ പിന്നാലെ ഓടും. ഒട്ടും സമയം പൂജയ്ക്കോ തർപ്പണത്തിനോ ഇല്ലാതായി. അങ്ങനെ മാൻകുട്ടിയുടെ വിചാരിച്ച് ഇദ്ദേഹം ഒരു നാള് മാൻകുട്ടി വലുതായി. അത് എന്നിട്ട് ഓടിപ്പോയി അടുത്തുനിന്ന് മാനുക്കുട്ടി ഓടിപ്പോയി. അന്നേരം ഇദ്ദേഹം മാൻകുട്ടി എവിടെ പോയി, അതിനെ പുലി പിടിച്ചോ സിംഹം പിടിച്ചോ എന്ന് പറഞ്ഞ് വ്യാകുലപ്പെട്ട് അദ്ദേഹം മരിക്കുകയാണ്. മരിച്ചപ്പോഴോ മാനിനെ ചിന്തിച്ച് മരിച്ചിട്ട് അദ്ദേഹം അടുത്ത ജന്മം മാനായി പിറന്നു. മാനായി പിറന്നാലും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ആ ആത്മീയ കർമ്മങ്ങളുടെയൊക്കെ ആ ക്രെഡിറ്റ് അവിടെ ഉണ്ടായിരുന്ന കാരണം ബുദ്ധിമാൻ ആയിരുന്നു. വെറും മാനല്ല, ബുദ്ധിമാനായിട്ട് ജനിച്ചു. അങ്ങനെ എന്നിട്ട് ആ മാൻ പുലഹാശ്രമത്തിൽ തന്നെ വന്ന് പിന്നെ അവിടെ ഇങ്ങനെ ഭഗവത് സ്മരണയോടെ കഴിഞ്ഞു. ആ ജന്മം കഴിഞ്ഞ് പിന്നീടുണ്ടായ ജന്മമാണ് ജഡഭരതൻ. അതിന്റെ കഥ വേറെ ഒരവസരത്തില് പറയാം. അപ്പോ മാനിനെ ചിന്തിച്ച് മടഞ്ഞപ്പോ മാനായിട്ട് പിറക്കേണ്ടി വന്നു എന്നാണ്. അപ്പോ 7ാമത്തെ ശ്ലോകം. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മരയുധ്യ ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. പറയാണ്, ശ്രീകൃഷ്ണ രൂപത്തില്, അതായത് ചതുർഭുജ രൂപമല്ല, ശ്യാമസുന്ദര രൂപം. ഗോപികമാര് പറയണ ശ്യാമ ഗോപ രൂപ് എന്നാ പറയാ.
അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ കൃഷ്ണനെ എപ്പോഴും ഓർമ്മിക്കാൻ നമുക്ക് സാധിക്കണം. ആ സുന്ദര രൂപമാണ് അല്ലെ? ഓർക്കുമ്പോ തന്നെ നമുക്ക് സന്തോഷം ഉണ്ടാവും. അങ്ങനെ ഓർമ്മിച്ച് ചുമ്മാ ഇരിക്കുകയല്ല, അവനവന് ചെയ്യാനുള്ള സ്വധർമ്മമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ അർജുനന് നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ സ്വകർമ്മങ്ങളൊക്കെ ഭഗവാനായി അർപ്പിച്ചിട്ട് ചെയ്യണം. മനോബുദ്ധികളൊക്കെ ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്താൻ സാധിക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്നെ പ്രാപിക്കാം, സംശയമില്ല, ഡെഫിനറ്റ്ലി എന്നാണ് ഭഗവാൻ ഉറപ്പിച്ചു പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മളും ഇതാണ് ചെയ്യേണ്ടത്. നമ്മുടെ സ്വകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം ഭഗവത് സ്മരണ ഉണ്ടാവുക, മനോബുദ്ധികൾ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുക. അങ്ങനെ ഇരുന്നാല് ഭഗവാനെ നമുക്കും പ്രാപിക്കാം നിസ്സംശയം. ഹരേ കൃഷ്ണ. ഇവിടെ കൊടുത്തിട്ടുള്ളത് നമ്മൾ ഇന്നലെ കഥ പറഞ്ഞു അല്ലെ? പ്രഹ്ലാദിന്റെ അസുരക്കുട്ടിയായ പ്രഹ്ലാദൻ കൂട്ടത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഭഗവത് ജ്ഞാനം കൊടുക്കണു, എല്ലാവരും ഭക്തരായി മാറി അല്ലേ? അതാ അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. നമ്മളൊക്കെ പ്രസക്താണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ജോലി ഒന്നും ചെയ്യാണ്ട് കാട്ടിൽ പോയിട്ട് അങ്ങനെ ഭഗവാനെ സ്മരിച്ചിരിക്കാൻ അങ്ങനെ ഭഗവാൻ പറയണില്ല അല്ലെ? എല്ലാ പ്രവൃത്തി ചെയ്യുന്നതോടൊപ്പം ചെയ്താൽ മതി. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. അപ്പൊ അങ്ങനെ ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോഴെന്താ ഉണ്ടാവുക? ഭഗവാനിലെ ഏകാഗ്രത ഉണ്ടാവും നമുക്ക് അല്ലെ? കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമ ഉത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്ന് എന്തിന് സംശയമില്ല. അപ്പൊ അതാണ് മെച്ചം അല്ലെ? നാമം ജപിക്കുക, എപ്പോഴും ഭഗവാനെ സ്മരിക്കണോണ്ട് മെച്ചമുണ്ട് നമുക്ക് അല്ലെ? അപ്പൊ പിന്നെ അത് ചെയ്തൂടെ? നമുക്ക് ഏറ്റവും മൂല്യമത്തായ ഏറ്റവും അമൂല്യമായിട്ടുള്ള ആ ലോകത്തേക്ക് നമുക്ക് എത്താൻ പറ്റും. 8ാമത്തെ ശ്ലോകം. ആഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഇപ്പൊ ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗങ്ങളെല്ലാം ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമുക്കത് ചെയ്തുകൂടെ? ഭഗവാനെ, ആ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ മാത്രാണ്. അങ്ങനെ അത് ബോധ്യം ഉണ്ടാവുക, അങ്ങനെ ധ്യാനിക്കാം. പിന്നെ ആരാണോ ഈ മാർഗത്തില്, ഈ ഭക്തി മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവത് സ്മരണയോട് നിലനിൽക്കുന്നത്, അങ്ങനെയുള്ള ആളും തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ ഉറപ്പ് തന്നിരിക്കണു നമുക്ക്. പിന്നെ നമുക്കത് ചെയ്തുകൂടെ? ഹരേ കൃഷ്ണ. നിർദ്ദിഷ്ടപ്രകാരം എല്ലാ കർമ്മങ്ങളും ചെയ്യണം, അതിൽ നിന്നൊന്നും പിന്തിരിയണമെന്ന് ഭഗവാൻ ഒരിക്കലും ആരും പറഞ്ഞിട്ടില്ല അല്ലെ? എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ട് തന്നെ ഭഗവത് സ്മരണ ചെയ്താൽ മതി. 9ാമത്തെ ശ്ലോകം. കവിം പുരാണാമനുശാസിതാരമണോരണീയാം സമനുസ്മരേദ്യ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസഃ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്, ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഭഗവാന്റെ ആ ക്വാളിഫിക്കേഷൻസ്, ആ ക്വാളിറ്റീസ് ഒക്കെയാ പറയണത് അല്ലെ? ഭഗവാൻ കവി എന്നാണ് പറഞ്ഞത്. കവി പറഞ്ഞ സർവജ്ഞനാണ്. ഭഗവാനെ കവച്ചു വെക്കാൻ ആരുമില്ല. ആദിപുരുഷനാണ്. ഭഗവാന് മുമ്പ് ആരുമില്ല. ഭഗവാനാണ് ആദിമൻ. സർവനിയന്താവ്, എല്ലാത്തിന്റെയും കൺട്രോളർ ഭഗവാനാണ്. അണുവിനേക്കാൾ ചെറുതാവാൻ പറ്റും ഭഗവാന്. ഈ പ്രപഞ്ചമാകെ വ്യാപിച്ചു നിൽക്കുന്നുണ്ട്, പക്ഷെ അണുപ്രായമാവാനും പറ്റും. സകലതിന്റെയും പരിപാലകൻ ഭഗവാനാണ്. ഭൗതിക അനുമാനങ്ങൾക്കൊക്കെ അതീതനാണ്. ഭഗവാനെ ഒരു തരത്തിൽ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അതിനൊക്കെ അതീതനാണ് ഭഗവാൻ. നമുക്ക് കണക്ക് കൂട്ടുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്.
അചിന്യ രൂപനാണ് ഭഗവാൻ. ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര രൂപങ്ങളുണ്ട് ഭഗവാന്. ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. നമ്മള് ഭൗതിക പ്രകൃതിക്ക് അധീനരാണ് നമ്മള്. പക്ഷേ ഭഗവാൻ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. ആദിത്യ തേജസ്വിയാണ് അല്ലേ? സൂര്യനേക്കാൾ 1000 സൂര്യന്റെ അത്രയ്ക്ക് തേജസ്സാണ് ഭഗവാനുള്ളത്. ആ അങ്ങനെ സർവജ്ഞ ആയിട്ടുള്ള ആ സർവശ്രേഷ്ഠതമമായിട്ടുള്ള സ്റ്റാറ്റസ് ആണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. ഭഗവാന്റെ ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അങ്ങനെയുള്ള ആ രൂപം നമ്മൾ ധ്യാനിക്കണം അല്ലെ? ഇരുഭുജങ്ങളായിട്ടുള്ള ഇവിടെ കാണിച്ചു അല്ലെ? ശ്യാമസുന്ദര രൂപം നമ്മൾ ധ്യാനിക്കണം ഭഗവാനെ എപ്പോഴും. ആ ഭഗവാന്റെ സ്റ്റാറ്റസ് എപ്പോഴും ബോധ്യം ഉണ്ടാവണം നമുക്ക് അല്ലെ? ഭഗവാനാണ് സർവജ്ഞൻ, സർവലോക മഹേശ്വരൻ, പരിപാലകൻ, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം, ആദിപുരുഷൻ, എല്ലാം ഭഗവാനാണ്. അചിന്യ രൂപനാണ് അല്ലെ? അങ്ങനെയൊക്കെ ബോധ്യം ഉണ്ടായിട്ട് ഭഗവാനെ ഈ ശ്യാമസുന്ദര രൂപത്തില് നമ്മൾ ധ്യാനിക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ ബ്രഹ്മാവ് ആരെയാ ധ്യാനിക്കുന്നത്? വിഷ്ണുവിനെയാ ധ്യാനിച്ചിരിക്കുന്നത്. ഇവിടെ പാർവതി പരമേശ്വരന്മാര് ആരെയാ ധ്യാനിക്കുന്നത്? വിഷ്ണുവിനെ തന്നെയാണ് ധ്യാനിക്കുന്നത് അല്ലെ? വൈഷ്ണവാനാം യഥാശംഭു അല്ലെ? വിഷ്ണുവിനെയും വിഷ്ണു ഭക്തരെയും ഒക്കെയും ശിവന് വലിയ താല്പര്യ. 10ാമത്തെ ശ്ലോകം. പ്രയാണകാലേ മനസ്സാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷം ഉപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഇത് കുറച്ചും കൂടെ വലിയ ഉയർന്ന ലെവലിലുള്ളവർക്ക് വേണ്ടിയിട്ട് പറയണതാട്ടോ. യോഗികളായവരുടെ ഒക്കെ ആ സമാധി അവസ്ഥയാണ് പറയണത്. അവര് മരണസമയത്ത് എന്താ ചെയ്യാന്നറിയോ? സ്ഥിരമനസ്കനാവും. ചിത്തത്തിൽ ഒരു ചാഞ്ചല്യവും ഇല്ല. സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോടെ ഈ ഭ്രൂമധ്യം എന്ന് പറഞ്ഞാല് നെറ്റിയില് കണ്ണുകളുടെ ഇടയിലായിട്ട് ആ ഭാഗത്ത് പ്രാണവായുവിനെ ഉറപ്പിച്ചു നിർത്തും. അവർ ഈ പ്രാണായാമൊക്കെ ചെയ്തിട്ട് എക്സ്പേർട്സ് ആയിരിക്കും. അവർ ഈ പ്രാണവായുവിനെ ഉയർത്തി കൊണ്ടുവന്ന് ഈ ഭ്രൂമധ്യത്തില് ഉറപ്പിച്ചു. എന്നിട്ടോ ഭഗവത് സ്മരണ ചെയ്യാണ്. അങ്ങനെ അവര് ഈ ഭ്രുവോർ ഇവിടെ ബ്രഹ്മരന്ധ്രത്തിലൂടെ അവര് ആ ജീവനെ പുറന്തള്ളും. അങ്ങനെ അവർക്ക് അതിനുള്ള കഴിവ് യോഗിമാർക്കുണ്ട്, നമ്മളുടെ കാര്യമല്ലാതെ. അങ്ങനെ അവര് ഭഗവാനെ പ്രാപിക്കും എന്ന് പറയാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഭാഗവതത്തിൽ തന്നെ ഒരു കഥാ സന്ദർഭമാണ്. ഇത് അജാമിളൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണൻ, അദ്ദേഹം പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ അവിടെ കഴിച്ചു കൂട്ടുകയാണ്. കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുകയാണ് സാത്വികനായിട്ട്. അപ്പോൾ അദ്ദേഹം ഒരിക്കല് പൂജാദ്രവ്യങ്ങളും ദർഭയൊക്കെ പറിക്കാൻ കാട്ടിൽ പോയ വേളയില് അവിടെ ഒരു വേശ്യാസ്ത്രീ മറ്റൊരാളുമായിട്ട് രമിക്കണത് കാണാനിടയായി. അങ്ങനെ അയാൾ ഈ ബ്രാഹ്മണന് പെട്ടെന്ന് മനസ്സിന് ചാഞ്ചല്യം വന്നു. ഈ സ്ത്രീയുടെ സൗന്ദര്യത്തിൽ മയങ്ങി ഈ സ്ത്രീയെ വേണം എന്നായി. അങ്ങനെ വീടൊക്കെ ഉപേക്ഷിച്ചു ഈ സ്ത്രീക്ക് വേണ്ടി. അങ്ങനെ ഈ സ്ത്രീയുമായിട്ട് അവിടെ ജീവിക്കാൻ തുടങ്ങി. കുറെ കുട്ടികളൊക്കെ ഉണ്ടായി. കുറെ കാലം കഴിഞ്ഞു. ഒടുവിലത്തെ കുട്ടിക്ക് നാരായണൻ എന്ന് പേരിട്ടു. എന്തോ ഭാഗ്യം. അങ്ങനെ കാലം കഴിഞ്ഞു. അവസാനം മരണവേള എത്തിയപ്പോഴ് കുറെ യമകിങ്കരന്മാര് വന്നു. കറുത്ത ആൾക്കാര് ഇദ്ദേഹത്തെ കെട്ടിവലിച്ചു കൊണ്ടുപോകാനായിട്ട് ജീവനെ. അപ്പോഴ് നാരായണ എന്ന് വിളിച്ചു. പേടിച്ചിട്ട് ഒടുവിലത്തെ പുത്രനെ വിളിച്ചതാ. അപ്പോ ശുദ്ധനാമല്ല ചൊല്ലിയത്. എന്നിട്ട് പോലും അവിടെ ഭഗവത് കിങ്കരന്മാര് പാർഷദന്മാര് ഓടിയെത്തി. അവിടെ എത്തിയിട്ട് ഈ യമദൂതന്മാരെ പറഞ്ഞയച്ചു. ഈ നാരായണ എന്ന് ജപിച്ച ആളാണ്, പുണ്യാത്മാവാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവര് കുറെ തർക്കിച്ചു നോക്കി. ഇദ്ദേഹം കുറെ മോശം പ്രവൃത്തികളെ ദുഷ്കർമ്മങ്ങളൊക്കെ കുറെ ചെയ്ത ആളാണ് എന്നൊക്കെ പറഞ്ഞു. എത്ര ദുഷ്കർമ്മം ചെയ്താലും ഒരു തവണ നാരായണ നാമം ജപിച്ചാൽ പോലും അതെല്ലാം മാറും എന്ന് പറയാണ്. അത് കഴിഞ്ഞ് ഇവര് തമ്മിലുള്ള സംഭാഷണം ഇദ്ദേഹം കേൾക്കുകയാണ്. അവസാന വേളയില് കേട്ട ഇദ്ദേഹത്തിന് പശ്ചാത്താപമായി. ഞാൻ എത്ര തെറ്റ് ചെയ്തു. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ഭാര്യ, മാതാപിതാക്കള്
എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഈ കുലടയുടെ കൂടെ കൂടി എത്ര തെറ്റുകൾ, മോഷണം, ഇതൊക്കെ ചെയ്തു ഞാന് എന്നൊക്കെ തോന്നി. അങ്ങനെ യമദൂതന്മാര് പോയി, അങ്ങനെ പാർഷദന്മാരും പോയി. അങ്ങനെ ഇദ്ദേഹം പിന്നെ ഹരിദ്വാറിൽ 12 വർഷം തപസ്യ ചെയ്തു. അങ്ങനെ പിന്നീട് ഭഗവത് പാർഷദർ വന്നിട്ട് വിമാനത്തിലേറ്റി അദ്ദേഹത്തെ കൊണ്ടുപോവാണ്. അജാമിളന്റെ കഥ. 14ാമത്തെ ശ്ലോകം. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. എന്താ ഭഗവാൻ പറയണത്? നിരന്തരമായിട്ടുള്ള ഭക്തിയുത സേവനം. ഭക്തിയിൽ എപ്പോഴും നൈരന്തര്യം വേണം. ഇന്ന് ചെയ്തു പിന്നെ ഒരാഴ്ച ചെയ്തില്ല, അങ്ങനെ പാടില്ല. ഭക്തിയിൽ എപ്പോഴും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ അതിന്റെ പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഭക്തിയുത സേവനം നിരന്തരം ചെയ്യണം. എന്നിട്ട് ആർന്നിട്ട് സ്ഥിര ചിത്തതയോടെ ഭഗവാനെ എപ്പോഴും സ്മരിക്കുന്ന അങ്ങനെയുള്ള ആള് യോഗനിഷ്ഠൻ തന്നെയാണ്. അങ്ങനെയുള്ള ആൾക്ക് ഞാൻ സുപ്രാപ്യനാണ്, ഭഗവാനെ എളുപ്പം പ്രാപിക്കാൻ പറ്റും എന്ന് ഭഗവാൻ പറയാണ്. ഇപ്പൊ ഒരു ഭക്തനുണ്ടല്ലോ, വൃന്ദാവനത്തിലോ ബദരിയിലോ ഒന്നും താമസിക്കണമെന്നില്ല. എവിടെയായാലും ഭക്തിപൂർവമായ സേവനം കൊണ്ട് അവിടം വൃന്ദാവനമാക്കാൻ സാധിക്കും ആ ഭക്തന്. അദ്വൈത ആചാര്യൻ ഒരിക്കലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പറയുന്നതാണ്, അങ്ങ് എവിടെയുണ്ടോ ഭഗവാനെ അവിടം വൃന്ദാവനമാണ് എന്ന് പറയാണ്. ഇപ്പൊ 5 തരം ഭക്തരുണ്ട്. ഭാവഭക്തി 5 തരം ഉണ്ടെന്നാ പറയാ. ഏതൊക്കെയാ? ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. 5 ഭാവഭക്തി, 5 രസമാണ് ഭക്തി രസം. ശാന്തഭക്തി പശുക്കൾക്കൊക്കെ ഉണ്ടാവും അങ്ങനത്തെ ഭക്തി. ദാസ്യഭക്തി, ദാസ്യരസം ഹനുമാൻ സ്വാമി. സഖ്യരസം അർജുനൻ. വാത്സല്യരസം എന്ന് പറഞ്ഞാൽ യശോദ, നന്ദ മഹാരാജ് അവര്. മാധുര്യരസം ഗോപികമാരാ. അങ്ങനെ. ഹരേ കൃഷ്ണ. 15ാമത്തെ ശ്ലോകം. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. എന്താ പറയണേ? ഭക്തിയോഗമാണ് ഏറ്റവും ടോപ്പ് ലെവൽ ഭക്തി അല്ലേ? അങ്ങനെ ആ ഭക്തി യോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കൾ ഉണ്ടല്ലോ, അവര് പരിപൂർണത നേടിക്കഴിഞ്ഞു. പിന്നീട് അവർക്ക് ഈ ദുഃഖപൂർണവും അസ്ഥിരവുമായിട്ടുള്ള ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല എന്ന്. അപ്പൊ പിന്നീട് അവർക്ക് ജന്മമുണ്ടാവില്ല, പിന്നീട് അവർ ഈ ഭൗതിക ലോകത്തിലേക്ക് എത്തില്ല എന്നാണ്. എത്താതിരിക്കാൻ എന്തു വേണം? ഭക്തി യോഗം കൊണ്ട് ഭഗവാനെ പ്രാപിക്കണം. അങ്ങനെ ഉള്ളവരാണ് പൂർണ്ണത നേടണവര്. അങ്ങനെ പൂർണ്ണത നേടിയവർക്ക് പിന്നെ ജന്മമില്ല. ഇവിടത്തെ പിക്ചർ നോക്കൂ. ഒരു പഴക്കച്ചവടക്കാരി, ഒരു മാതാജി, അവര് പഴങ്ങളൊക്കെ കൊണ്ട് ഗോകുലത്തിൽ വന്നപ്പോഴ് ഉണ്ണികൃഷ്ണൻ, അവര് കൃഷ്ണഭക്തയാണ്. അങ്ങനെ ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ചൊല്ലിയിട്ട് അവരിങ്ങനെ വിൽക്കാനൊക്കെ പോവാ. അപ്പൊ നേരിൽ കണ്ടു ഉണ്ണിക്കണ്ണനെ. ആ സൗന്ദര്യത്തിൽ മയങ്ങി സന്തോഷാധിക്യത്താല് ഉള്ള പഴങ്ങളൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. കുഞ്ഞിക്കൈയില് കൊടുത്തു. അതൊക്കെ കൊണ്ടേ വെച്ചിട്ട് ഒരു പിടി അരി വാരി കൊണ്ടുവരികയാണ്. അപ്പൊ കുഞ്ഞി കയ്യാ. ഇവിടെ എത്താറാകുമ്പോഴേക്കും 2 മണി അരി അതിൽ അവശേഷിച്ചിട്ടുള്ളൂ. അത് ആ അമ്മയുടെ കൊട്ടയിൽ ഇട്ട് കൊടുത്തു. പക്ഷെ അമ്മ നോക്കുമ്പോഴെന്താ, അത് നിറയെ രത്നങ്ങളും പവിഴങ്ങളും. അപ്പൊ ഭഗവാന് നമ്മള് ആ സ്നേഹത്തോടെയും ഭക്തിയോടെയും എന്തൊന്ന് കൊടുത്താലും അതിന്റെ 1000 മടങ്ങാണ് നമുക്ക് ഭഗവാൻ നൽകുന്നത്. 16ാമത്തെ ശ്ലോകം. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഈ ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹമുണ്ട്. ഈ 14 ലോകങ്ങൾ എന്നാ പറയാ. ആ 14 ലോകങ്ങളിൽ വെച്ച് ഉന്നതമായിട്ടുള്ള ലോകം ഏതാ? ബ്രഹ്മലോകം, അതായത് സത്യലോകം, ബ്രഹ്മാവിന്റെ ലോകം. ബ്രഹ്മലോകം എന്നും സത്യലോകം എന്നും പറയും. ആ ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളത് പാതാളം ആണ്. ഏറ്റവും അധമമായിട്ടുള്ള ആ പാതാളം വരയ്ക്കുള്ള ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. ഇപ്പൊ 14 ലോകങ്ങളിലും ജനിമൃതികളുണ്ട്.
അവിടെയൊക്കെ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതുണ്ട്. പക്ഷേ കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. ഭഗവത് ധാമത്തിലെത്തിയവർക്കോ പിന്നെ ആ ലോകത്തിലെ കൃഷ്ണലോകത്തിൽ എത്തിയാൽ മാത്രം പിന്നെ ജന്മം ഉണ്ടാവില്ല. മറ്റുള്ള ലോകങ്ങളിലൊക്കെ ചെന്നാലും തിരിച്ച് വീണ്ടും ജനിക്കേണ്ടി വരും ഭൂമിയില്. 21 അവ്യക്തോ അക്ഷരൗത്യുക്തസ്മസ്തമാഹു പരമാം ഗതി യം പ്രാപ്യന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ പറഞ്ഞു തരാണ്, എന്റെ ധാമം ഇങ്ങനെയാണ് മക്കളെ, അവിടെ വന്നോളൂ എന്ന് പറയാണ്. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നു. അല്ലെ, അറിവുള്ളവർ എന്താ പറയണേ? അവ്യക്തമാണ്, അക്ഷയം, ക്ഷയിക്കാത്തതാണ് എന്ന് വിശേഷിപ്പിക്കുന്ന പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ പരംധാമം ആണ് പരമമായ പ്രാപ്യസ്ഥാനം എന്ന് പറയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. പറഞ്ഞു തരികയാണ് നമുക്ക്, മക്കളെ വരൂ, ഇവിടെ നിങ്ങൾ യാതന അനുഭവിച്ച് കിടക്കണ്ട. ഈ ഭൗതിക ലോകത്തില് നിങ്ങളെ എന്റെ ധാമത്തിലേക്ക് മടങ്ങി പോരൂ എന്ന് പറയാണ്. അവിടെ അവ്യക്തമായ അക്ഷയമായ ആ പ്രാപ്യസ്ഥാനമായിട്ടുള്ള പരമമായ പ്രാപ്യസ്ഥാനമായിട്ടുള്ള ആ ധാമത്തിലേക്ക് വരൂ. അവിടെ എത്തിച്ചേർന്നാൽ പിന്നെ നിങ്ങൾക്ക് മടങ്ങി വരേണ്ടതില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇപ്പൊ പാതാളം മുതല് ബ്രഹ്മലോകം വരെയും ഭൗതിക ലോകാണ്. ജനിമൃതികളും ദുഃഖങ്ങളും ഉണ്ട് അവിടെ. ഭൗതിക പ്രപഞ്ചത്തിന്റെ നാശത്തിലെ കൽപ്പാന്തത്തിലെ ബ്രഹ്മാവും കൃഷ്ണഭക്തന്മാരും ഒക്കെ ആധ്യാത്മിക പ്രപഞ്ചങ്ങളിലെ തങ്ങളുടെ സവിശേഷ ഗ്രഹങ്ങളിൽ ഇഷ്ടാനുസരണം എത്തിച്ചേരാണ് ചെയ്യണത്. എന്നാ ഭഗവാന്റെ ആ ചിന്താമണി ധാമമുണ്ട്, അല്ലെ, സർവാഭിലാഷങ്ങളെയും നിറവേറ്റുന്നു എന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിതയിൽ പറയണത്. മണിമന്ദിരങ്ങൾ നിറഞ്ഞതാണ് അവിടെ. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യ സാധനങ്ങൾ നൽകുന്ന ലക്ഷക്കണക്കിന് കൽപ്പവൃക്ഷങ്ങളുണ്ട് അവിടെ. ലക്ഷക്കണക്കിന് സുരഭി പശുക്കളുണ്ട് അവിടെ. 1000 ലക്ഷ്മിമാരാൽ പരിസേവിതനായിട്ട് ഗോവിന്ദനുണ്ട് അവിടെ. അതാണ് ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനം എന്നുള്ള ആ ചിന്താമണിധാമം. 28 വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ നമ്മൾ ഭക്തിമാർഗത്തിൽ വന്നു, എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് സേവനം ചെയ്തിരിക്കുകയാണ് വിചാരിക്കുക. അപ്പൊ നമ്മളിപ്പോ വേദപഠനം നടത്തി യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാലൊക്കെ കുറെ പുണ്യം നേടാൻ ആഗ്രഹിച്ചു എന്ന് വെച്ചാൽ അതൊന്നും, അതിന്റെ പുണ്യമൊന്നും നമുക്ക് നഷ്ടാവണില്ല. എന്നാലോ ഭഗവത് സേവനം മാത്രമേ ചെയ്തുള്ളൂ വിചാരിക്കുക, ഈ മേൽ പറഞ്ഞ പുണ്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. ഓവർ ആൻഡ് എബവ് സനാതനമായിട്ടുള്ള പരമധാമത്തിലേക്ക് എത്തുകയും ചെയ്യാം. അപ്പൊ ഏതാ നമുക്ക് നല്ലത്? അല്ലെ, ഭഗവത് സേവനം ചെയ്യാം. അപ്പൊ നമുക്ക് മറ്റേ ചെയ്തതും കിട്ടും, അതുകൂടാണ്ട് ഈ പരമധാമത്തിലേക്ക് എത്തുകയും ചെയ്യാം. അപ്പോ അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്, അല്ലെ, ഈസി പ്രോസസ്സോ പറഞ്ഞു തരുന്നേ. ഭഗവത് ധാമത്തിലേക്ക് എത്താനുള്ള ടെക്നിക്സൊക്കെ ഭഗവാൻ ഇങ്ങനെ നമ്മളെ പറഞ്ഞു തരിക. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഇപ്പൊ മറ്റുള്ളവര് എന്താ വിചാരിക്കുക? കർമ്മികള് വിചാരിക്കും കുറെ ഫലോദിഷ്ട കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് കുറെ പുണ്യങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ നേടാമെന്ന് വിചാരിക്കും, അല്ലെ. അങ്ങനെ കുറെ വ്രതം എടുക്കും, പട്ടിണി കിടന്നിട്ടൊക്കെ, അല്ലെ, ഒന്നും കഴിക്കാതെ നിർജ്ജല വ്രതമൊക്കെ എടുക്കും. അങ്ങനെ കർക്കശ വ്രതങ്ങളൊക്കെ. പക്ഷേ കൃഷ്ണാവബോധം ഒന്നുകൊണ്ട് തന്നെ ഈ വ്രതാനുഷ്ഠാനങ്ങളെ ഒക്കെ പിന്തള്ളാം. കൃഷ്ണാവബോധമാണ് ടോപ്പ് ലെവൽ ഭക്തി. അതാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അപ്പൊ ഒരു ഭക്തന്റെ സംഘം ഉണ്ടാവുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ്, ആത്മീയതയിലേക്കുള്ള ഒരു ഉന്നമനത്തിന് വഴി തുറക്കുന്നത്.
ഭക്തരുമായിട്ട് സംഘം ഉണ്ടാവുമ്പോഴാണ്. അപ്പോഴാണ് നമുക്ക് ഭഗവാന്റെ കർമ്മം, ലീലകള്, നാമരൂപങ്ങള് ഇതിനെ കുറിച്ചൊക്കെ ഉള്ള തെറ്റിദ്ധാരണകളൊക്കെ നീങ്ങും. അങ്ങനെ തെറ്റിദ്ധാരണ നീങ്ങുമ്പോ എന്താ ഉണ്ടാവുക? ഭക്തന് ഈ ഭഗവാനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഉറപ്പുണ്ടാവും. ദൃഢനിശ്ചയത്തോടെ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കും. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിഞ്ഞാലോ എല്ലാം പാപങ്ങളും മാറിയല്ലേ ഭഗവാനിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും. അതിന് പല പല വഴികൾ പറഞ്ഞു തരാണ്. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. ഇങ്ങനെ ഭഗവത്ഗീതയുടെ ആ രുചി ആസ്വദിച്ചു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കൃഷ്ണാവബോധം എപ്പോഴും ഉണ്ടാവും. എപ്പോഴും ഭഗവാനിൽ മനസ്സ് വെക്കാൻ പറ്റും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമമുളവാവുന്നു. അങ്ങനെ ആ കൃഷ്ണാവബോധത്തിന്റെ അത്യുന്നതിയിൽ എത്തുമ്പോഴോ പ്രേമഭക്തിയിലേക്ക് വരും അല്ലെ. ഭാവഭക്തിയും കഴിഞ്ഞിട്ട് അതിന്റെ മുകളിലാണ് പ്രേമഭക്തി. അപ്പോ ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പോഴാണ് ആ ഗോലോക വൃന്ദാവനത്തിന്റെ ഡോറ് നമുക്ക് വേണ്ടി തുറക്കുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അവിടെ ചെന്നാൽ പിന്നെ തുച്ഛമായിട്ടുള്ള ആനന്ദവും സന്തോഷമൊന്നുമല്ല, ശാശ്വതമായിട്ടുള്ള പരമാനന്ദാണ് പിന്നെ അവിടെ ഉള്ളത്. ഹരേ കൃഷ്ണ. ഇപ്പോ ഗോപി ചന്ദനം ധരിക്കുന്നുണ്ട് അല്ലെ, അതിനെ കുറിച്ചാ പറയണത്. ഗോപി ചന്ദനം എന്ന് പറയണത് ദ്വാരകയിലെ മണ്ണാണ്. ഗോപി ചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല എന്നാ പറയണേ. പിന്നെ ഗോപി ചന്ദനത്തിന്റെ മാഹാത്മ്യം കേട്ടാൽ തന്നെ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തമാവാം എന്നാ പറയണേ. ഗോപി ചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലമാണ് കിട്ടുക. മാത്രല്ല 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്ത ഫലവും കിട്ടും. പിന്നെ ഗോപി ചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല, യമകിങ്കരന്മാരൊന്നും വരില്ല. മാത്രല്ല അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകും. അത്രയൊക്കെ മെച്ചുണ്ട് ഈ ഗോപി ചന്ദനം അണിയുന്നത് കൊണ്ട്, തിലകം ധരിക്കുന്നത് കൊണ്ട്. തിലകം ഇതുപോലെ അല്ലെ, ഗൗഡീയ വൈഷ്ണവർ ഇതുപോലെയാണ് തിലകം ധരിക്കുക. ഇവിടെ കൊടുത്ത പോലെയാണ് തിലകം ധരിക്കുന്നത്. അങ്ങനെ ആ ഗോപി ചന്ദനം കൊണ്ടുള്ള തിലകം അണിഞ്ഞാല് പല മെച്ചങ്ങളും ഉണ്ട് എന്നാണ് ഇവിടെ പറയണത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ഭക്ത ഉത്തമനാണ് ഉദ്ധവരെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ സുഹൃത്താണ്, മധുരയിലെ മന്ത്രിയാണ് ഉദ്ധവര്. അപ്പോ ഒരു ദിവസം ഉദ്ധവരും കൃഷ്ണൻ കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോ കൃഷ്ണൻ പറയാണ്, ഉദ്ധവ തന്നോട് എനിക്ക് എത്ര ഇഷ്ടാണെന്നോ പറയാണ്. അപ്പൊ ഉദ്ധവര് പറഞ്ഞു, അതിപ്പോ എനിക്കറിയില്ല, അങ്ങ് തന്നെ പറയൂ എന്ന് പറയാണ്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, അങ്ങയോട് എത്ര ഇഷ്ടാണെന്നോ അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് ബ്രഹ്മാവിനോട് ഇല്ല എന്ന് പറഞ്ഞു. ആ ശരി, അപ്പൊ ശിവനോടോ എന്ന് ചോദിച്ചു ഉദ്ധവര്. എന്നാ ശങ്കര, ഇല്ലില്ല, എനിക്ക് ശിവനോട് തന്നോടുള്ള അത്രയ്ക്ക് ഇഷ്ടമൊന്നും ഇല്ല. അങ്ങനെയെങ്കിൽ സംഘർഷണേട്ടനോടോ എന്ന് ചോദിച്ചു. ഇല്ല, സംഘർഷണേട്ടനോടും അങ്ങേ കഴിഞ്ഞിട്ട് എന്നെ ഇഷ്ടമുള്ളൂ. അപ്പൊ ചെവിയില് ചോദിച്ചു, എന്നാലും ലക്ഷ്മിയോട് എന്ന് ചോദിച്ചു. അപ്പൊ കൃഷ്ണൻ ചുറ്റും നോക്കി, ലക്ഷ്മി അവിടെ ഇല്ലാന്ന് ഉറപ്പ് വരുത്തി. എന്നാച്ചാ ശ്രീ, ഇല്ലില്ല, എനിക്ക് ലക്ഷ്മിയോടും അത്രയ്ക്കൊന്നും ഇഷ്ടമില്ല, അത്രയ്ക്ക് എനിക്ക് അങ്ങയെ ഇഷ്ടമാണ് എന്ന് പറയാണ്. അപ്പൊ എന്താ ഭഗവാൻ ഇങ്ങനെ ഇത്രയ്ക്ക് ഉദ്ധവരെ ഇഷ്ടപ്പെടാൻ കാര്യം? ഉദ്ധവർക്ക് ഭക്തിയുണ്ട്, അറിവുണ്ട്, രണ്ടും വേണം, അപ്പോഴാ ഭഗവാൻ ഇഷ്ടം ഉണ്ടാവുക. അപ്പോ ഭാഗവതത്തിലെ വരിയാണ്, വൃഷ്ണീനാം പ്രവരോ മന്ത്രി കൃഷ്ണസ്യ ദയിതാസഖ ശിഷ്യോ ബൃഹസ്പതേ സാക്ഷാത് ഉദ്ധവോ ബുദ്ധിസത്തമാ. ബുദ്ധിസത്തമനാണ് ഉദ്ധവര്, വൃഷ്ണി കുലത്തിന്റെ മന്ത്രിയാണ്, കൃഷ്ണന്റെ സഖാവാണ്, ദയിതനാണ്, ബൃഹസ്പതി സാക്ഷാൽ ബൃഹസ്പതിയുടെ ശിഷ്യനുമാണ്. അതുകൊണ്ടൊക്കെയാണ് ഭഗവാൻ ഇത്ര ഇഷ്ടം അല്ലെ.
ഭഗവാൻ ഒന്ന് കണ്ണനക്കിയാ മതി, അതിന്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട് ഉദ്ധവർക്ക്. ഭഗവാന്റെ കൂടെ തന്നെയാണ് എപ്പോഴും. അപ്പോ ഒരിക്കല് കൃഷ്ണൻ ഇങ്ങനെ മ്ലാനവദനായിട്ട് ഇരിക്കണ കണ്ടപ്പോ ഉദ്ധവര് ചോദിച്ചു, എന്താ കൃഷ്ണ ആലോചിക്കണത് എന്ന് ചോദിച്ചു. എന്താണെന്ന് അങ്ങ് തന്നെ പറയൂ എന്ന് പറഞ്ഞു കൃഷ്ണൻ. അപ്പോ ഉദ്ധവര് പറഞ്ഞു, വൃന്ദാവനത്തെ കുറിച്ച് ഓർത്തിട്ടായിരിക്കും. അമ്മയും അച്ഛനെയും ഒക്കെ വിട്ട് ഗോകുലത്തിൽ നിന്ന് പോന്നില്ലേ, അവിടുത്തെ പശുക്കുട്ടികള്, ഗോപികമാര്, ഇതൊക്കെ ആലോചിച്ചിട്ടല്ലേ വിഷമിക്കണത്. അതെ. അപ്പൊ ഉദ്ധവര് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്തോളൂ, കൃഷ്ണൻ ഒരു 3 മാസം അവിടെ ചെന്ന് നിന്നോളൂ, എന്നിട്ട് വന്നാ മതി. ഞാനിവിടെ എല്ലാ കാര്യവും നോക്കിക്കോളാം, ഞാൻ മന്ത്രിയല്ലേ. അപ്പൊ കൃഷ്ണൻ ചോദിച്ചു, അപ്പോഴോ 3 മാസം കഴിഞ്ഞാ പിന്നെയും വരണ്ടേ, അപ്പോഴും അവര് കരയില്ലേ? എന്നാ പിന്നെ ഒരു 3 മാസം കൂടെ നിന്നോളൂ. അങ്ങനെ പറ്റുമോ ഉദ്ധവരെ? ആത്യന്തികമായിട്ട് ദുഃഖം തീരാൻ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും സമാധാനം ഉണ്ടാവണം, വേണ്ടേ? അങ്ങ് ബൃഹസ്പതിയുടെ ശിഷ്യനല്ലേ, അങ്ങ് തന്നെ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കൂ എന്ന് പറയാം. അപ്പൊ ഉദ്ധവര് പറഞ്ഞു, അത് സംശയമില്ല, അത് ആത്മജ്ഞാനം കൊണ്ട് തന്നെ പറ്റുള്ളൂ. എന്നാ പിന്നെ കൃഷ്ണൻ പറഞ്ഞു, എന്നാ പിന്നെ ഞാനല്ല പോണ്ടത്, അങ്ങാണ് പോണ്ടത്, അങ്ങല്ലേ വലിയ ബൃഹസ്പതി ശിഷ്യനാണ് ഒക്കെ. അപ്പൊ അങ്ങ് ചെന്നിട്ട് അവരെ ജ്ഞാനം ഉപദേശിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പോവാൻ വിചാരിച്ചു. അച്ഛനമ്മമാർക്കും ഗോപികമാർക്കും ഒക്കെ എന്റെ സന്ദേശം അറിയിക്കണം എന്ന് പറഞ്ഞു. ഗോപികമാരുണ്ടല്ലോ, അവരെ ശ്രദ്ധിക്കണം. അവര് സാധാരണ സ്ത്രീകളല്ല, എനിക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായിട്ട്, എനിക്കായിട്ട് ലോകമര്യാദകളെ പോലും വെടിഞ്ഞവരാ, അവരെ ശ്രദ്ധിക്കണം എന്ന് പറയാണ്. അങ്ങനെ ഉദ്ധവര് വൃന്ദാവനത്തിലെത്തി. അവിടെ നന്ദഗോപര് സ്വീകരിച്ചു. കൃഷ്ണന്റെ കൂട്ടുകാരനല്ലേ, അപ്പോ കൃഷ്ണനെ പോലെ തന്നെ അവര് കണക്കാക്കി. സംസാരം ഒന്നുമില്ല കൃഷ്ണൻ പോയതിന് ശേഷം. വലിയ സങ്കടം എല്ലാവർക്കും, കളിചിരി ഒന്നുമില്ല. ഇപ്പൊ അങ്ങ് വന്നത് കാരണത്താല് യശോദ ഇപ്പൊ അടുക്കളയിൽ കയറിയേക്ക, അല്ലെങ്കിൽ അത് എന്റെ ഫോണല്ലേ മ്യൂട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ അതുപോലും ഇല്ല. അപ്പോ കൃഷ്ണൻ മകനാണ് എന്ന് ഇത്രയും കാലം കരുതി, ഇപ്പോഴല്ലേ മനസ്സിലായത് ദേവകി വസുദേവരുടെ മകനാണ് എന്ന്. അങ്ങനെ ഗോപകുട്ടികളൊക്കെ വന്ന് ചോദിക്കും, എന്നാ കൃഷ്ണൻ വരിക? പണ്ട് ഞാൻ അച്ഛനാന്ന് പറയാ, ഇപ്പോഴോ അല്ലേ? അങ്ങനെ ഇപ്പൊ ഒന്നുമില്ല. കാളിന്തിയിൽ കുളിക്കാൻ പോയാല് കാളിയ മർദ്ദനം ഓർമ്മ വരും. അതുകൊണ്ട് ഇപ്പൊ കുളിമുറിയിലാ കുളിക്കണത്. നമസ്കരിക്കുമ്പോ ഓർമ്മ വരും. കൃഷ്ണൻ വന്ന് പുറത്ത് കയറിയിട്ട് ആന കളിക്കോ അച്ഛാ എന്ന് പറയും. ഊണിന് ഉരുള ഉരുട്ടുമ്പോ അച്ഛാ എനിക്കാദ്യം എന്ന് പറയും. അങ്ങനെ ഇപ്പൊ ഒന്നുമില്ല ഇപ്പൊ. അപ്പോ ബൃഹസ്പതി തന്റെ ഗുരു പറഞ്ഞത് ഓർമ്മ വരികയാണ് ഉദ്ധവർക്ക്. റീനമാതാജി റീനമാതാജി ഇത് ശബ്ദം ഉണ്ടാവുമ്പോ മ്യൂട്ട് ചെയ്യണേ. ഞാൻ കോഹോസ്റ്റ് അല്ല മാതാജി, എങ്ങനെ പോയിണ്ട്. പോയോ? അത്ര ഡിസ്റ്റർബൻസ് ഉള്ളവര് പിന്നെ ക്ലാസ്സിൽ നിന്ന് പോയാ മതിയായിരുന്നു. മാതാജിയുടെ പേര് കാണാനില്ല. കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ ബൃഹസ്പതി പറഞ്ഞത് ഓർമ്മ വരികയാണ്. എന്താ പറഞ്ഞത്? അപ്പൊ കഷണ്ടിക്കാരന്റെ മുടി പോലെയാണെന്നാ പറയാ. നമ്മൾ പിടിച്ചു പറിച്ചിട്ടല്ല, ഭഗവത് സ്മരണ കൊണ്ട് മറ്റെല്ലാ കർമ്മങ്ങളും ഇല്ലാണ്ടാവണം. അതാ വേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പോ തനിയെ പോകണം എല്ലാ സ്മരണ, മറ്റെല്ലാ സ്മരണകള് ഭഗവത് സ്മരണ മാത്രമാവണം പറയാണ് നന്ദഗോപര്. എന്റെ കാര്യം പോട്ടെ, യശോദയുടെ കാര്യം നോക്കൂ. അവളുടെ വിചാരം കൃഷ്ണനെ അന്ന് ഉരലിൽ കെട്ടിയിട്ടില്ലേ, അതുകൊണ്ട് പിണങ്ങി പോയതാന്നാ. എങ്ങനെ ഞാൻ അവളെ സമാധാനിപ്പിക്കുക? യശോദ അങ്ങനെ എല്ലാം കേട്ട് ഉദ്ധവരെ കൂട്ടിക്കൊണ്ട് ഒരു വാതിലിന്റെ അടുത്ത് പോവാണ്. കൃഷ്ണൻ വന്നാലേ തുറക്കുള്ളൂ എന്ന് പറഞ്ഞതാ.
ഇപ്പൊ കൃഷ്ണനെ പോലെ തന്നെ കണക്കാക്കി ഉദ്ധവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. തുറന്നപ്പോ എന്താ അവിടെ കാണണേ? പൊട്ടിയ കലങ്ങള്, കൃഷ്ണനെ കെട്ടിയ കയറ്, ഉരല്, കൃഷ്ണന്റെ വേണു. ഉറക്കത്തിൽ പോലും താഴെ വെക്കാത്തതാ ഓടക്കുഴല്. മറന്നതാണോ എടുക്കാതിരുന്നതാണോ അറിഞ്ഞൂടാ. എല്ലാം കണ്ട ഉദ്ധവര് തൊഴുത് അങ്ങോട്ട് നമസ്കരിച്ചു. അച്ഛനെ അമ്മേ, നിങ്ങളാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാന്മാര്. എന്തിനാ ഭഗവാൻ നിങ്ങളുടെ അടുത്ത് വന്നേ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇപ്പൊ മനസ്സിലായി, നിങ്ങളെ പോലുള്ളവരെ വേണം എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാ വന്നത്. അങ്ങനെ കൃഷ്ണൻ പറഞ്ഞ ആശ്വാസ വാക്കുകളൊക്കെ അവരോട് പറഞ്ഞു. തന്നെ ഭക്ഷണം കഴിച്ചു ഉറങ്ങി. രാവിലെ ഉണർന്നത് തന്നെ ഗോപസ്ത്രീകളുടെ നാമം കേട്ടിട്ടാ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഇപ്പൊ പാലും തൈരും എണ്ണയൊക്കെ വിൽക്കല അവർക്ക് പണി. പക്ഷെ അവര് അതല്ല പറയാ. ഗോവിന്ദ ദാമോദര മാധവേദി എന്ന് പറഞ്ഞ, ഗോവിന്ദ എന്ന് പറഞ്ഞ പാല് വേണോ, ദാമോദര തൈര് വേണോന്നാ, മാധവേദി എന്ന് പറഞ്ഞാ വെണ്ണ വേണോന്നാ. അങ്ങനെ വൃന്ദാവനത്തിൽ ഇപ്പോഴും അങ്ങനെയല്ലേ? നടു റോഡില് മാറി നിൽക്കണമെങ്കിൽ പറയും രാധേ രാധേ എന്ന് പറയാ. അതുപോലെ കൃഷ്ണന്റെ രൂപം മാത്രമാണ് മധുരയിലെ, നാമം വൃന്ദാവനത്തിലാണ് എന്ന് പറയാൻ, അങ്ങനെ ചിന്തിക്കാനാണ് ഗോപികമാർക്ക് ഇഷ്ടം. അവര് പറയും നമ്മുടെ രാമനും കൃഷ്ണനും ഒക്കെ ഇവിടെ തന്നെയുണ്ട്. കൃഷ്ണന് നമ്മുടെ കൃഷ്ണന് മാമനെ കൊല്ലാനൊന്നും പറ്റില്ല, അത് വേറെ ആരും ആണ് എന്ന് പറയും. ഉദ്ധവരാണെങ്കില് ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ച് ഭഗവാൻ അഴിച്ചു വെച്ച ചേല ധരിക്കും, ഭഗവാൻ കഴിച്ച ബാക്കി ഭക്ഷണം കഴിക്കും. അങ്ങനെ മാല, ഭഗവാൻ ഉപയോഗിച്ച മാല ധരിക്കും. അങ്ങനെ ഇപ്പൊ ഏതാണ്ട് ഭഗവാനെ പോലൊക്കെ തന്നെ ആയിട്ടുണ്ട്. അപ്പോ നന്ദഗോപരുടെ ഗൃഹത്തിന്റെ മുമ്പില് നിൽക്കുകയാണ് ഉദ്ധവര്. രഥം അവിടെ നിൽക്കുന്നുണ്ട് മുറ്റത്ത്. പെട്ടെന്ന് ഗോപികള് കണ്ടപ്പോ കൃഷ്ണൻ വന്നു എന്ന് പറഞ്ഞിട്ട് ഓടി വന്നു. അടുത്തെത്തിയപ്പോ കൃഷ്ണനല്ല. താൻ ആരാടോ ഞങ്ങളുടെ കൃഷ്ണന്റെ വേഷമൊക്കെ കെട്ടിയിട്ട് വന്നിരിക്കണേ? പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞയച്ചിട്ട് വന്ന കൂട്ടുകാരനാണ് ഞാൻ. ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് എന്ന് പറയാണ്. അവര് ചെവി പൊത്തി. അവര് പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞയച്ചു വന്നതാണെങ്കിൽ കൂട്ടുകാരനും ഏറെക്കുറെ ആ സ്വഭാവം തന്നെയാവും, ഞങ്ങൾക്ക് കേൾക്കണ്ട. പഴങ്ങള് തീർന്നാല് പക്ഷികൾ മരം വിട്ടു പോകും. പഠിപ്പ് കഴിഞ്ഞാല് ശിഷ്യര് ഗുരുവിനെ വിട്ടു പോകും. തേൻ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ പൂവിന്റെ കാര്യങ്ങള് വണ്ടുകൾ നോക്കാറുണ്ടോ? ഞങ്ങൾക്ക് കേൾക്കണ്ട. അപ്പൊ അവിടെ ഒരു ഗോപിക കണ്ണടച്ച് അവിടെ ധ്യാനിച്ചിരിക്കുന്നുണ്ട്. ഭഗവാനെ ധ്യാനിച്ച്. രാധാറാണിയാണ്. അപ്പൊ ആ ഗോപികയുടെ പാദത്തിൽ ഒരു വണ്ട് വന്നു വീണു. കൃഷ്ണൻ തന്നെ വണ്ടായി വന്നു എന്ന് ഭക്തര് പറയും. ഇപ്പൊ ഭാഗവതത്തിലെ ഭ്രമരഗീതം എന്നൊരു ഭാഗമുണ്ട്. ഗോപികമാര് പറയാ, വണ്ടേ നീ ആ കള്ള കൃഷ്ണന്റെ കൂട്ടുകാരനല്ലേ? അവിടെയുള്ള യുവതികളുടെ കഴുത്തിലെ മാലയിൽ ഇരുന്നിട്ട് നീ ഞങ്ങളെ തൊടണ്ട എന്ന് പറയാ. ഇപ്പൊ കൃഷ്ണനും ഉദ്ധവരും വണ്ടും ഒരേ നിറ. കൃഷ്ണനും ഒക്കെ കറുത്ത അല്ലെ? കൃഷ്ണ കഥയാകുന്ന തേൻ കുടിക്കുന്ന ഉദ്ധവര്. ഇപ്പൊ കൃഷ്ണനെ പറ്റി ഞങ്ങൾക്ക് ഒന്നും കേൾക്കണ്ട. അവന്റെ ഒരു അവതാരവും ശരിയല്ല. മര്യാദ പുരുഷോത്തമൻ, ക്ഷത്രിയൻ എന്നൊക്കെ പറഞ്ഞു വന്നു. കാട്ടിലേക്ക് ഭാര്യയും കൊണ്ടുപോയി. നോക്കാൻ പറ്റിയില്ല, രാവണൻ കട്ടുകൊണ്ടുപോയി. രാവണനെ കൊല്ലണ്ടേ? അതിനു പകരം ഒരു വാനരനെ കൊന്നു. ബാലിയെ കൊന്നതാ പറയണേ. പിന്നെ ഒരു പെൺകുട്ടി വന്നു, വിവാഹ അഭ്യർത്ഥന നടത്തി. അതിനെ വിരൂപയാക്കി വിട്ടു. ശൂർപ്പണേഖയുടെ കാര്യം പറയാ. ഇനി ബ്രാഹ്മണനായിട്ട് വന്നു, വാമനനായിട്ട്. ബലിയെ നിരാലംബനാക്കിയില്ലേ? ഞങ്ങൾക്ക് ഒന്നും കേൾക്കണ്ട എന്നൊക്കെ കുറെ കുറ്റങ്ങള് പറച്ചിലൊക്കെ കഴിഞ്ഞപ്പോ അവര് സ്വയം നിർത്തി. കുറെ കഴിഞ്ഞപ്പോ ഉദ്ധവര് പറഞ്ഞു, ഞാൻ അവിടെ ഒരു പൂവ് പറിച്ചു കൊടുത്താല് കൃഷ്ണൻ പറയും, ഗോപികമാര് ഇതിലും നല്ല പൂക്കളാ എനിക്ക് കൊണ്ടു തരിക. എല്ലാം ഗോപികമാരെ കുറിച്ച് മാത്രമേ കൃഷ്ണന് പറയാനുള്ളൂ. ഞാനൊരു തമാശ പറഞ്ഞ അപ്പൊ പറയും കൃഷ്ണൻ, ഇങ്ങനെ തന്നെയാ ഗോപികമാരും. വേഷ്ടി ഇട്ട് കൊടുത്താല്, കാല് തടവി കൊടുത്താൽ, പീലി ചൂടി കൊടുത്താൽ ഒക്കെ പറയും ഗോപികമാരും ഇതുപോലെ തന്നെയാ എന്ന് പറയും. അതൊക്കെ കേട്ടപ്പോ ഗോപികമാർക്ക് സന്തോഷായി. കൃഷ്ണൻ ഞങ്ങളെ ഓർക്കുന്നുണ്ടല്ലോ, അത് മതി. അങ്ങനെ ഗോപികമാര് ഉദ്ധവരെ കൂട്ടി എല്ലാവരുടെയും ആദ്യമായിട്ടാ ഉദ്ധവര് വൃന്ദാവനത്തിൽ വരണത്. അവിടെ ഭഗവാന്റെ ലീലകൾ നടന്ന ഓരോ സ്ഥലവും കൊണ്ടേ കാട്ടിക്കൊടുത്തു. കാളിന്തി കാളിയ മർദ്ദനം നടന്നതും ഒക്കെ അവര് വിവരിച്ച്, അങ്ങനെ ഗോവർദ്ധനം ഒക്കെ കാണിച്ചു. ഓരോന്നും കാണിക്കുമ്പോഴേ ആ സമയം അവരുടെ കണ്ണിലെ ആ തിളക്കം
ആ വിനയം, ശ്രദ്ധ, ഭക്തി എല്ലാം കണ്ടിട്ട് ഗോപികമാരുടെ ആ ഭക്തി മനസ്സിലായി ഉദ്ധവർക്ക്. ഇവരോളം ഭക്തി ആർക്കും ഇല്ല. അപ്പൊ പറഞ്ഞു, എല്ലാവരും ഒന്ന് അടുത്തു നിൽക്കൂ, ഞാൻ നിങ്ങളുടെ ആ പാദത്തില് ഞാനൊന്ന് നമസ്കരിച്ചോട്ടെ. നിങ്ങളെ ഞാൻ തൊട്ട് അശുദ്ധാക്കില്ല. നിങ്ങളുടെ ആ പാദരേണു അതൊന്ന് എനിക്ക് ശിരസിൽ അണിയാനാണ് എന്ന് പറയാണ്. വന്ദേ നന്ദവ്രജ സ്ത്രീണാം പാദരേണുമഭീഷ്ണശ വ്യാസാം ഹരികഥോ ഗീതം പുനാദിഭുവനത്രയം. ധന്യമായ ഭാഗവതത്തിലെ വരികളാണത്. അങ്ങനെ ഗോപികമാരൊക്കെ സന്തോഷത്തോടെ കുറെ സമ്മാനങ്ങളൊക്കെ കൊടുത്തയച്ചു. ഉദ്ധവര് തിരിച്ചു വന്നു. ഇപ്പൊ ഭഗവാൻ ചോദിച്ചു, എന്തായി ഉദ്ധവരെ, അവരെയൊക്കെ ഉപദേശിച്ച് നേരാക്കിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഉദ്ധവര് പറഞ്ഞു, എന്തിനാ കൃഷ്ണ എന്നെ ഇങ്ങനെ പരിഹസിക്കണത്? ഞാൻ പല സ്ഥലവും പോയിട്ടുണ്ട്, ഇങ്ങനൊരു ഭക്തി ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാൻ അറിയാൻ വേണ്ടിയിട്ടല്ലേ അങ്ങ് എന്നെ അങ്ങോട്ട് അയച്ചത് എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും. രണ്ടാമത്തത് ഒന്ന് പറഞ്ഞുതരൂ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് വായിച്ചോളൂ. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാം? എന്താ? അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാം? എന്തൊക്കെയാണ് ചോദ്യം? എന്താണ് ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? അലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക ദേവന്മാരെന്നും പറയപ്പെടുന്നവരാരാണ്? ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ കൊള്ളുന്നത് എങ്ങനെ? പിന്നുള്ള സെന്റൻസ് എഴുതാൻ പറ്റില്ല. ഭഗവാൻ നൽകുന്ന ഉത്തരം, സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അതാണ് ചോദ്യങ്ങള്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം എന്താ? ബ്രഹ്മം എന്ന് പറഞ്ഞാല് ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് ബ്രഹ്മം. ആത്മാവ് തന്നെയാണ് ബ്രഹ്മം. ശാശ്വത പ്രകൃതി പ്രവർത്തനാണ് കർമ്മം. മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. ഒന്നുകൂടെ പറയാം, ഓരോരുത്തർ പറയാം, ഒന്നും മനസ്സിലാവുന്നില്ല. ഒന്ന് സ്ലോവില് എല്ലാവർക്കും നോട്ട് ചെയ്യാൻ വേണ്ടിട്ട് സ്ലോവില് പറഞ്ഞു കൊടുക്കൂ. ഒന്നാമത്തെ അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാം? 3 സെൻസ് ഉണ്ടോ? എന്താണ് അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാം എന്നുള്ളത്? 6 ചോദ്യങ്ങളുണ്ട് മാതാജി, 6 ചോദ്യങ്ങള് ആദ്യത്തെ 2 ശ്ലോകങ്ങളിലായിട്ട് ഉള്ളതാണ് 6 ചോദ്യങ്ങള്. പിന്നത്തെ 2 ശ്ലോകങ്ങളിലായിട്ട് അതിന്റെ ഉത്തരമുണ്ട്. 3-ലും 4-ലും അതിന്റെ ഉത്തരങ്ങളാണ്. ശ്ലോകം 8 എന്താണ് ഭഗവാൻ പറയുന്നത്? പരമദിവ്യ പുരുഷോത്തമനായിട്ട് വ്യതിചലിക്കാതെ എന്നെ സ്മരിക്കുന്ന ആളാണ് എനിക്ക് പ്രാപിക്കുന്നത്. സ്ലൈഡില് നന്നായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ? അതേപോലെ പറഞ്ഞൂടെ? എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും ഭഗവാനെ തന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കും എഴുതണം, എന്നെ പ്രാപിക്കും എന്നല്ല. ഭഗവാനെ പ്രാപിക്കും. അടുത്തത് എന്താ? 8 കഴിഞ്ഞു. പരമപുരുഷനെ എങ്ങനെ ധ്യാനിക്കണമെന്ന് 8:9 പറയണേ. എങ്ങനെയാ ധ്യാനിക്കേണ്ടത്? സർവജ്ഞനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ. ഭൗതിക ലോകം എന്താണെന്നാണ് 8:15 പറയണത്? ദുഃഖപൂർണം അസ്ഥിരവുമാണ് ഭൗതിക ലോകം.
ദുഃഖപൂർണമാണ്, അസ്ഥിരമാണ്. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകത എന്താ? ഇവിടെ ജനന മരണങ്ങൾ സംഭവിക്കുന്നില്ല. അല്ല, അവ്യക്തമാണ്, അക്ഷയമാണ്, പരമമായ ധാമമാണ് അല്ലേ? അവിടെ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ല അല്ലേ? അതല്ലേ ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകത. അത് ഞാൻ പറയാം. 21 ശ്ലോകത്തിന്റെ അർത്ഥം എഴുതിയാൽ മതി. ദൃശ്യമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്ന പരമമായ കാവ്യസ്ഥാനം. 21 ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഇത് എഴുതേണ്ടത് കേട്ടോ. അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്ന പിന്നെ മടങ്ങി ശ്ലോകം 28 എന്താ പറയണത്? ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എല്ലാ പുണ്യവും കിട്ടും. ഭഗവത് സേവനം കൊണ്ട് എല്ലാ പുണ്യം. അതെ. ഭഗവത് സേവനം കൊണ്ട് തന്നെ കൂടാതെ ഭഗവത് ധാമത്തിലെ എത്തുകയും ചെയ്യാം അല്ലേ? കൂടാതെ അവസാനം സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. ഈ അധ്യായത്തിന്റെ പേരെന്താ? പരമപദം പ്രാപ്തി. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഏത് യോഗ? ഭക്തിയോഗം. ഇനി ഗോപീചന്ദനത്തിന്റെ പ്രത്യേകത അതൊക്കെ ചോദിച്ചിട്ടുണ്ട് അല്ലേ? ഗോപീചന്ദനം ദ്വാരകയിലെ മണ്ണാണ്. ധരിച്ചാല് ഭൂതപ്രേത പിശാചുക്കൾ അടുക്കില്ല. സ്ഥാനത്തിന് ഫലം ലഭിക്കും. 1000 അശ്വമേധത്തിന്റെ ഫലം ലഭിക്കും. മാഹാത്മ്യം, ഗോപീചന്ദനത്തിന്റെ മാഹാത്മ്യം കേട്ട കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാവാം. ഗോപീചന്ദനം ധരിക്കുന്ന ആളുടെ അടുത്തേക്ക് യമരാജൻ വരില്ല അല്ലേ? അതൊക്കെയാണ്. ഒന്നുകൂടെ കാണിക്കുക മാതാജി. ഇതാ ഇവിടെ കാണിച്ചു. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ഉണ്ടോ? ചോദിക്കാനുണ്ടോ എന്തെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇനി നമ്മള് മാല ചെല്ലുമ്പോഴേ ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ പറഞ്ഞിട്ടാണ് നാമം ജപിക്കുന്നത്, ഹരേ കൃഷ്ണ ജപിക്കുന്നത്. അത് അത്രയും ചൊല്ലി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു റൗണ്ട് ചൊല്ലി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മള് ജയ് ശ്രീകൃഷ്ണ പറയണോ? അത് പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങാം. വീണ്ടും പറയുമ്പോൾ ആദ്യം നമ്മളൊന്ന് പറഞ്ഞത് മാല ചൊല്ലി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ വീണ്ടും അത് പറഞ്ഞിട്ട് വേണോ വീണ്ടും ചൊല്ലാൻ? ഓരോ പ്രാവശ്യം സ്റ്റാർട്ടിങ്ങിൽ അത് പറയണം. ശരി. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ഉണ്ടോ മാതാജി? ഭക്തി 5 തരത്തിലാണ് പറഞ്ഞത്. ശാന്തരസം, സഖ്യരസം, ദാസ്യരസം, വാത്സല്യരസം, മാധുര്യരസം. മാധുര്യം. ശാന്തത്തിന് പശു, ദാസ്യത്തിന് ഹനുമാൻ, സഖ്യം അർജുനൻ, വാത്സല്യ യശോദ, മാധുര്യ ഗോപികമാർ. വേറെന്തെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നാളെ കാണാം. ഹരേ കൃഷ്ണ.